ചങ്ക് വരെ കൊത്തി വലിക്കും. ആര് പറഞ്ഞു? അവൻ വെറും ഒരു ശവന്തീനി പക്ഷിയാണ്. ചീഞ്ഞളിഞ്ഞ ശവങ്ങൾ മാത്രം ഭുജിക്കുന്നവൻ. പക്ഷേ ഈ പെണ്ണൊന്ന് വിരലിനൊടിച്ചാ മതി, ഒരു പൂച്ചയെ പോലെ പമ്മി പമ്മി എന്റെ അരികിലെത്തും. പെണ്ണേ, നിനക്കൊരു വിചാരമുണ്ട്? ഒരു പൂച്ചയെ പോലെ കണ്ണിറുക്കി കാട്ടിയ ഏത് കൊമ്പനും നിന്റെ അരികിലെത്തുന്നുണ്ട്. അത് പണ്ട് കല്യാണം കഴിഞ്ഞതാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ടിപ്പോ പിന്നെ നമുക്കിതങ്ങ് കളയാം. ഇതിലും ഭേദം എന്നെ അങ്ങ് കൊല്ലുക. അങ്ങനെ കൊല്ലാണെങ്കിൽ എനിക്കൊരു സെക്കൻഡ് പോരെ. എവിടെയാ എന്റെ കുട്ടി? എന്തൊക്കെയാ ഞാൻ കേൾക്കണത്? കല്യാണം കഴിഞ്ഞൊരു പെണ്ണുമായിട്ട് എനിക്ക് നിന്നെ കാണണ്ട. അടിവച്ചുയരങ്ങളിലേക്ക് റാഞ്ചി പറന്നപ്പോൾ താഴെ പതിഞ്ഞിരുന്ന ചതി മണത്തറിയാൻ എനിക്ക് കഴിഞ്ഞില്ല. കഴിയണമായിരുന്നു. നമുക്ക് മരുഭൂമിയിലെ മരുപ്പച്ചയായിരുന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്കൂ എന്റെ മുത്തശ്ശി. അവൻ കൊത്തിവരച്ചത് സ്വന്തം കൂടപ്പിറപ്പുകളെയാ. അവൻ നോവിച്ചത് കാപ്പ കണ്ടറിയും, ഒക്ക് കൊണ്ടറിയും, മണത്തറിയും. മണത്തറിയാം എനിക്ക് കഴിയുന്നില്ല. എന്റെ ചെറുതുകൾ അരിഞ്ഞു വീഴ്ത്തിയതും എന്റെ കൂർത്ത നഖങ്ങൾ പിഴുതറിഞ്ഞതും എന്റെ കൂളയുടെ തന്നെയാ. പിന്നെ നീ എന്ത് കരുതി? കഴുകനായാൽ കഴുമരവും കൊത്തി വലിക്കാമെന്നോ? നീ കഴുകനെ പോലെ പറന്നുയർന്നാലും നക്ഷത്രങ്ങൾ കൂട്ടങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം നിന്നെ ഞാൻ താഴെ ഇറക്കും. അയ്യേ, ആർക്ക് വേണം ഇവര് ഈ കഴുകനെ? തലയിൽ തുവലില്ലാത്ത കർഷക തലയിലായ ഒരു മാങ്ങാണ്ടി. വിരൂപന. ശവം തിന്നുന്നവൻ മാത്രമല്ല, പ്രകൃതിയെ പോറ്റുന്നവനും ഈ കഴുക കുലത്തിലുണ്ട്. പെണ്ണിന്റെ നദിയിൽ പെട്ടു തോട്ടോടിയ കഥാപാത്രമുണ്ട് ഈ കണ്ടി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ശിഖണ്ഡിമാർ അറിയണം, ജലം കൂടും തോറും പതനത്തിന്റെ ആപവും കൂടുമെന്ന്. അത് ഞാൻ അറിയുന്നു. എന്റെ ചിറകുകളും കൂർത്ത നഖങ്ങളും അത് മണത്തറിയാൻ എനിക്കായി. ഞാനിപ്പോൾ കൂട്ടിലകപ്പെട്ട കഴുകനാണ്. പക്ഷേ കൂട്ടിലായാലും നാട്ടിലായാലും കഴുകൻ കഴുകൻ തന്നെ. പ്രിയരെ, എല്ലാ ശവന്തീനി പക്ഷികളും കഴുകന്മാരല്ല. എന്നാൽ കഴുകൻ ശവം തിന്നുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.